സങ്കടകരമായ ഒരു കാഴ്ച നമ്മൾ ബ്ലോഗിൽ കാണാൻ പോകുന്നത് NSS ക്യാമ്പിലേക്ക് ഈ ആരവങ്ങളും ആഘോഷങ്ങളും ഇല്ലാതെ ഈ പാവമാക്കി നമ്മൾ തിരിച്ചു കൊണ്ടാക്കാൻ ഈ കുട്ടികളാണ് ഇതുവരെ അറിയാൻ കഴിഞ്ഞത്. അറിയണോ ബന്ധി അറിയണോ അത് പറയാ കൊണ്ടുവരാൻ പറ്റും പറഞ്ഞു ഷോട്ടോ ഫുള്ളോ എല്ലാരും വരുന്നുണ്ട്. ഞങ്ങൾക്ക് എന്താ ആഘോഷം? എല്ലാം ഇവിടെ കാര്യത്തില് ഈ ഒരാൾക്ക് വേണ്ടി മാത്രമാണ് ഇന്നിവിടെ ഈ കോടാനുകോടി ജനങ്ങൾ ഒത്തുകൂടിയിട്ടുള്ളത്. കാരണം അഫീഫ് കണ്ണീരൊട്ടിച്ച് പോയപ്പോൾ എല്ലാവർക്കും മനസ്സിൽ അത്യന്തം വേദനാജനകമായ വിഷ്വൽസാണ് ഞങ്ങൾ കാണേണ്ടി വന്നത്.